അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മുഹിബീങ്ങളെ, നമ്മുടെ ഒരു ദിവസത്തിൽ നമ്മുടെ സമയം നാം പല രീതിയിൽ ചെലവ് ചെയ്യുന്നുണ്ട്. അതിൽ പലതും അള്ളാഹു പൊരുത്തപ്പെട്ടതും പലതും അള്ളാഹു പൊരുത്തപ്പെടാത്തതും, പലത് ഒരു നിലക്കും ഒരു ആവശ്യമില്ലാത്ത അനാവശ്യമായ പല ജോലിയിലായിട്ട് പല മതി പല കൂട്ടുകെട്ടുമായിട്ട് നാം ഇടപെടുന്നവരാണ്. ഇവിടെയെല്ലാം നാം ചിന്തിക്കേണ്ടത് നമ്മുടെ സമയം നല്ല നിലക്ക് ഉപകാരപ്പെടുത്താൻ വേണ്ടിയിട്ട്, നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ദുനിയാവുമായി ഇടപെട്ട് ബാക്കിയുള്ള സമയങ്ങളെല്ലാം അള്ളാഹു പൊരുത്തപ്പെടുന്ന രീതിയിൽ ചെലവ് ചെയ്യാൻ വേണ്ടി നാം ഉപയോഗിക്കാൻ വേണ്ടി നാം തയ്യാറാകണം. അത് വലിയൊരു ബർക്കത്തുള്ള തൗഫീക്കുള്ള ഒരു വിഷയമാണ്. ആ കൂട്ടത്തിൽ നമുക്ക് ചെലവ് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു മജ്‌ലിസാണ്, ഒരു വിഷയമാണ് ഇൽമിൻ്റെ മജ്‌ലിസുകളിലേക്ക് പോയി ഇരിക്കുക എന്നുള്ളത്. ആലിമീങ്ങളെ, ഇൽമ് കേൾക്കുക, ഉസ്താദുമാരുടെ ഉപദേശം കേൾക്കുക, നമ്മുടെ ദുനിയാവുമായ ആവശ്യങ്ങൾ അത്യാവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ള സമയങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ ദീന് പഠിക്കാൻ വേണ്ടി, മുത്തലിബിയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി, ഇങ്ങനെ അള്ളാഹുവിൻ്റെ ദീന് പഠിക്കാൻ വേണ്ടി നമ്മളെ സമയങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ അത് വലിയൊരു തൗഫീക്കാണ്. അങ്ങനെ ഇൽമിൻ്റെ മജ്‌ലിസുമായി നാം ഇടപെട്ടാൽ, അവിടെ പോയി അത്തരത്തുള്ള മജ്‌ലിസുകളിലേക്ക് നാം കൂടിയാൽ പ്രത്യേകമായ ധാരാളം നന്മകൾ നമുക്ക് കിട്ടുന്നുണ്ട്. മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്നത് കാണാം. അത്തരത്തുള്ള ഇൽമിൻ്റെ മജ്‌ലിസിലേക്ക് നാം എത്തിച്ചേർന്നാൽ ഫലഹു സബ്ഉ കറാമാത്തിൻ, അവനിക്ക് ഏഴ് അനുഗ്രഹങ്ങളാണ് അള്ളാഹു കൊടുക്കുന്നത്. ചെറിയ വിഷയമൊന്നുമല്ല. അതിൽ ഒന്നാമത്തത് എന്താണ്? യനാലു ഫളുൽ മുതഅല്ലിമീന, മുതഅല്ലിമീങ്ങൾക്കുള്ള വലിയ ആ ശ്രേഷ്ഠത അത്രക്കാർക്ക് അള്ളാഹു കൊടുക്കുമെന്ന്. അതായത് മുതഅല്ലിമീങ്ങൾക്ക് അള്ളാഹു ധാരാളം നന്മ കൊടുത്തതാണല്ലോ, ധാരാളം ഫളുൽ ശ്രേഷ്ഠത കൊടുത്തതാണെന്നും നമുക്കൊക്കെ അറിയാം. അള്ളാഹുവിൻ്റെ ഭൂമിയിൽ ഏറ്റവും വലിയ ഉന്നത സ്ഥാനമുള്ള അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും പൊരുത്തപ്പെട്ട ഒരു കൂട്ടരാണ് ഇൽമ് പഠിക്കുന്ന മക്കൾ, ഇൽമ് പഠിക്കുന്നവരെന്ന്. പക്ഷേ ആ കൂട്ടത്തിൽ അത്രത്തുള്ള വലിയൊരു സ്ഥാനം നമ്മൾക്കും കിട്ടും. നമ്മുടെ ദുനിയാവിൻ്റെ കാര്യങ്ങളൊക്കെയും ചെയ്തതിൻ്റെ ശേഷം കിട്ടുന്ന സമയം ഇൽമ് പഠിക്കാൻ വേണ്ടി ഇൽമിൻ്റെ മജ്‌ലിസിലേക്ക് നാം എത്തിപ്പെടുകയാണെങ്കിൽ ആ മുതഅല്ലിമീങ്ങൾക്ക് അള്ളാഹു നൽകുന്ന ആ ശ്രേഷ്ഠത, ആ പോരിശ, ആ ബർക്കത്ത് നമ്മളെ ജീവിതത്തിലേക്കും അള്ളാഹു നൽകുമെന്നാണ് മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്നത്. രണ്ടാമതായിട്ട് മഹാന്മാർ പറയുന്നു, മാദാമ ജാലിസൻ ഇൻദഹു കാന മഹ്ബൂസൻ അനി ദുനൂബി വൽ ഖതായ. അതെ, വലിയൊരു ബർക്കത്തുള്ളൊരു വിഷയമാണ്. നമ്മുടെ ജീവിതത്തിൽ തെറ്റുവരുന്നത് എപ്പോഴാണ്? നമ്മുടെ ഒഴിവ് സമയം നമുക്കുണ്ടാകുമ്പോഴാണ്. നാം ജോലി തിരക്കിയിലായാൽ നമുക്ക് മറ്റുള്ള ചിന്തകളോ തെറ്റ് ചെയ്യണമെന്നുള്ള അത്തരത്തുള്ള യാതൊരു ചിന്തകൾ നമ്മൾക്ക് വരുന്നില്ല. ഇത്തരത്തുള്ള തെറ്റുള്ള ചിന്തകളൊക്കെയും ഹറാമിത്ത് ചെയ്യണം, ഹറാമിയത്ത് കാണണം, ഹറാമുമായി ഇടപെടണം എന്ന് ഇത്തരത്തുള്ള ചിന്തകൾ വരുന്നത് എപ്പോഴാണ്? കൂടുതൽ വൈവ സമയം നമ്മളേക്ക് കിട്ടുമ്പോഴാണ്. അപ്പോൾ നമ്മുടെ വൈവ സമയങ്ങളെല്ലാം അതേ ഇത്തരത്തുള്ള നല്ല കാര്യങ്ങളിൽ, അതേ ഇൽമു പഠിക്കാൻ വേണ്ടി നാം ചെലവ് ചെയ്യുകയാണെങ്കിൽ, അതേ ഇൽമിൻ്റെ മജ്‌ലിസിൽ പോയി നാം ഇരിക്കുകയാണെങ്കിൽ ഒരിക്കലും പോലും ആ ഇൽമിൻ്റെ മജ്‌ലിസിൽ തെറ്റ് വരികയില്ലല്ലോ, ദോഷം വരികയില്ലല്ലോ, അള്ളാഹു പൊരുത്തപ്പെടാത്തൊരു കാര്യം വരികയില്ലല്ലോ. അപ്പം ഇൽമിൻ്റെ മജ്‌ലിസിൽ ഇരിക്കുന്ന കാലത്തോളം അവനിക്ക് എല്ലാ ദോഷത്തിനും തൊട്ടു അവനിക്ക് വലിയൊരു കാവലാക്കപ്പെടുകയാണ്. വലിയൊരു അനുഗ്രഹമല്ലേ അത് നമ്മൾ ജീവിതത്തിൽ കിട്ടുക? ഒന്ന് ചിന്തിച്ചു നോക്കും. അപ്പം നമ്മുടെ വൈവ സമയം എവിടെയെല്ലാം ഉണ്ട്? ആ സമയമെല്ലാം ഇൽമ് പഠിക്കാൻ വേണ്ടി, ഇൽമിൻ്റെ മജ്‌ലിസിൽ പോയി ഇരിക്കാൻ വേണ്ടി നാം തയ്യാറാകണം. അങ്ങനെ ചെയ്താൽ നമ്മുടെ എല്ലാ പാപങ്ങളിൽ നിന്നും വിട്ടു നിൽക്കാൻ അത് നമുക്ക് വലിയൊരു രക്ഷാകവചമായി തീരുമെന്നാണ് മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്നത്. വസാരിസു, മൂന്നാമത്തെ മഹാന്മാർ പറയുന്നു, ഇദാ ഖറജ മിൻ മൻസിലിഹി തൻസിലു അലൈഹി റഹ്മ.
വരാനുള്ള ഇൽമ പഠിക്കാൻ വേണ്ടേ? അതെ, എനിക്കൊരു ഇൽമ പഠിക്കണം, എൻ്റെ നിസ്കാരത്തിനെ കുറിച്ചൊന്ന് എനിക്ക് പഠിക്കണം, എൻ്റെ ഉദൂഇനെ കുറിച്ചൊന്ന് പഠിക്കണമെന്ന് കരുതി വരാൾ തൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ ഇൽമ പഠിക്കാൻ വേണ്ടി പള്ളിൻ്റെ ഉസ്താദിൻ്റെ ക്ലാസ് കേൾക്കാൻ വേണ്ടി അങ്ങനെ ഒരു നല്ല ചിന്തയോടുകൂടെ വരാൾ അവൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ അവൻ്റെ ഓരോരു ചൗട്ടടിക്ക് അല്ലാഹു റഹ്മത്തിൻ്റെ നോട്ടം അല്ലാഹു നിൽക്കുകയാണ്, റഹ്മത്ത് അല്ലാഹു ഇറക്കിക്കൊടുക്കുകയാണ്, റഹ്മത്തിൻ്റെ മലായിക്കങ്ങളെ കാവൽ നൽകുകയാണ്. നോക്കൂ, വീണ്ടും പറയാണ്, വറാബിഉ ഇദാ ജലസ ഇൻദഹു ഫതൻസിലു അലൈഹിമുർ റഹ്മ. അതേ, ഒരു ഇൽമിൻ്റെ മജ്‌ലിസിൽ പോയിരുന്നാൽ അവിടെ ധാരാളം വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുകയാണ്, അള്ളാഹുവിനെ കുറിച്ചിട്ട്, അതേ മുത്തുനബിയെ കുറിച്ചിട്ട്, മുത്തുനബിയുടെ ഹദീസിനെ കുറിച്ചിട്ട്, അതേ മുത്തുനബിയുടെ ഭാര്യമാരെ കുറിച്ചിട്ട്, അതേ മഹാന്മാരായ ഔലിയാക്കന്മാരെ കുറിച്ചിട്ട്. ഇങ്ങനെയാണല്ലോ ഇൽമിൻ്റെ മജ്‌ലിസുകൾ. അപ്പോൾ ഇത്രയെല്ലാം നല്ല നല്ല കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന മജ്‌ലിസിൽ എത്രമാത്രം ബർക്കത്തുണ്ടാകും. അപ്പോൾ ആ മജ്‌ലിസിലേക്ക് ദാനങ്ങളും റഹ്മത്തും ബർക്കത്തും അള്ളാഹു ചൊരിച്ചു കൊടുക്കും. ആ റഹ്മത്തിലും ബർക്കത്തിലും നമുക്കും ഭാഗിയാകാൻ വലിയൊരു തൗഫീഖ് കിട്ടുന്നൊരു വിഷയമാണ് ഇൽമിൻ്റെ മജ്‌ലിസിൽ പോയി ഇരിക്കുക എന്നുള്ളത്. വീണ്ടും മഹാന്മാർ പറയാണ്, വൽ ഖാമിസു മാദാമ മുസ്തമിഅൻ തുക്തബു ലഹുമൽ ഹസനാത്ത്. എല്ലാ ഓരോരോ സമയത്ത് നാം അമൽ ചെയ്യുന്നവരാകണം, അതിനുവേണ്ടി കൊതിക്കുന്നവരാകണം. അപ്പോൾ ഇൽമ കേൾക്കുന്നവരാൾ അവൻ എത്ര സമയമാണോ ആ ഇൽമിൻ്റെ മജ്‌ലിസ് അവൻ ചെലവഴിച്ചത്, ഒരു മണിക്കൂറാണോ അല്ലെങ്കിൽ അരമണിക്കൂറാണോ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറാണോ അല്ലെങ്കിൽ അവൻ്റെ ദിവസത്തിൻ്റെ പകുതി ദിവസമാണോ, അങ്ങനെ എത്ര സമയമാണോ ഒരു ദിവസത്തിൽ ഒരാൾ ഇൽമിൻ്റെ മജ്‌ലിസിൽ പോയി ചെലവഴിച്ചത്, ആ സമയങ്ങളെല്ലാം അവനിക്ക് നന്മയായി, നന്മ ഏതപ്പെടുന്ന മലായിക്കീങ്ങൾ നന്മയുടെ ലിസ്റ്റിൽ അതൊക്കെയും ഏതപ്പെടുകയാണ്. എന്തൊരു തൗഫീഖാണ്, എന്തൊരു ഭാഗ്യമാണ് ആ കൂട്ടരിൽ പെടാൻ നാം ആഗ്രഹിക്കേണ്ടതില്ലേ എന്ന് നാം ചിന്തിക്കണം. വീണ്ടും മഹാന്മാർ പറയാണ്, തഹുഫു അലൈഹിമൽ മലായികത്തു ബി അജ്നിഹതിഹാരിലൻ വഹുവ ഫീഹിം. അതേ, മുതഅല്ലിമീങ്ങളായ മക്കൾക്ക്, ഇൽമ പഠിക്കുന്നവർക്ക് അവൻ്റെ റഹ്മത്തിൻ്റെ മലായിക്കീങ്ങൾ ചിറക് താഴ്ത്തി കൊടുക്കുമെന്ന് നാം കേട്ടിട്ടുണ്ട്. എന്താണ് അതിൻ്റെ അർത്ഥം? അതേ, ഇൽമ പഠിക്കുന്നവർക്ക് റഹ്മത്തിൻ്റെ മലായിക്കീങ്ങൾ പ്രത്യേകമായ കാവലുണ്ടാകും, അവർക്ക് വേണ്ടി മഗ്ഫിറത്തിനെ തേടും, അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്ന പ്രത്യേകമായ മലായിക്കീങ്ങൾ അള്ളാഹു ഉണ്ടാക്കി വെക്കുമെന്നല്ലേ? അതേ സ്ഥാനം ഇത്തരക്കാർക്കും അള്ളാഹു നൽകുമെന്നും, അതേ പാവപ്പെട്ട സാധാരണക്കാരും ഇൽമ പഠിക്കാൻ വേണ്ടി പോവുകയാണ്, അവർ ജോലി സമയങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം അതേ ആ ഒഴിവ് സമയങ്ങളിൽ ഇൽമ പഠിക്കാൻ വേണ്ടി അവർ ചെലവ് ചെയ്യുകയാണെങ്കിൽ അവർക്കും റഹ്മത്തിൻ്റെ മലായിക്കങ്ങൾ ചെറുക് താത്തി കൊടുക്കുമെന്ന് മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുകയാണ്. അവസാനമായി പറയാണ്, കുല്ല ഖദബിൻ യർഫഉഹു വയദഉഹു യകൂനു കഫാറത്തൻ ലിദുനൂബി വറഫ്അൻ ലിദറജാതിഹി വസിയാദതൻ ഫിൽ ഹസനാത്ത്. അവൻ അവിടെ ചെലവ് ചെയ്ത ഓരോരു നിമിഷങ്ങളും അതിലേക്ക് പോയിത്തീർന്ന ഓരോരു ചൗട്ടടികളും അവിടെ നിന്ന് തിരിച്ചു വരുന്ന എല്ലാ ഓരോരു ചൗട്ടടികളും അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ ചെയ്ത എല്ലാ പാപത്തിനു അത് പ്രായശ്ചിത ആക്കുകയും അവൻ്റെ റഹ്മത്തിൻ്റെ അവനിക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല ഓരോരോ സ്ഥാനങ്ങൾ ഏറ്റിയേറ്റി കൊടുക്കുകയും സ്വർഗത്തിലേക്ക് അത് വലിയ മുതൽ കൂട്ടാവുകയും ചെയ്യുകയാണെന്ന് മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരു ഇൽമ പഠിക്കുകയാണെങ്കിൽ അതിനുവേണ്ടി സമയം നാം ചെലവ് ചെയ്യുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മൾക്ക് ചെയ്യുന്ന വലിയ മഹത്വമാണ് ഈ ഹദീസിലൂടെ, ഈ സംഭവത്തിലൂടെ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അവിടെ നമ്മുടെ വൈവ സമയങ്ങളൊക്കെയും, നമ്മുടെ ആവശ്യ സമയങ്ങൾ, അത്യാവശ്യ സമയങ്ങളൊക്കെയും കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു ദിവസം ഒരല്പസമയമെങ്കിലും ഇൽമ പഠിക്കാൻ വേണ്ടി അത്തരത്തിലുള്ള മജ്‌ലിസ് എവിടെയുണ്ട് എന്ന് തേടി അവിടെ പോയി എത്തുകയും ചെയ്യണം. ഈ മഹാന്മാർ പഠിപ്പിച്ച ഈ അനുഗ്രഹങ്ങൾ അതൊന്നും ചെറുതായി കാണരുത്. അത് വലിയ മഹത്വമുള്ള വിഷയമാണ്. നല്ല നീയത്തുണ്ടോ, നല്ല ചിന്തയുണ്ടോ, ഇഖ്ലാസ് ഉണ്ടോ, അള്ളാഹുവിന് വേണ്ടിയാണോ,
തീർച്ചയായും മഹാന്മാർ പറഞ്ഞ ഈ അനുഗ്രഹങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകും. അതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം തരുന്നവൻ റബ്ബാണ്. റബ്ബിൽ ഒന്നും കുറവില്ലല്ലോ. റബ്ബ് എന്തും തരാൻ ഈ കാര്യങ്ങളൊന്നുമല്ല, അതിനേക്കാളും അപ്പുറം തരാൻ അവൻ അധികാരമുള്ളവനാണ്, അവൻ കഴിവുള്ളവനാണ്. പക്ഷേ നാം ഒന്ന് പ്രയത്നിക്കണം, നാം ഒന്ന് ചെയ്തു നോക്കണം. പക്ഷേ ചെയ്യുന്ന സമയങ്ങളിലെല്ലാം റബ്ബിന് വേണ്ടി എന്നാകണം. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റഹ്മത്ത് ചൊരിക്കുന്ന ആ നല്ലവരിൽ അല്ലാഹു നമ്മെയും പെടുത്തും. ആ കൂട്ടത്തിൽ അല്ലാഹു നമ്മെയും പെടുത്തട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇൻഷാ അല്ലാഹ് പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.